എന്റെ പേര് മിലൻ സിറാജ്. എന്റെ ജീവിതത്തിൽ സംഭവിച്ച ചില അസാധാരണ അനുഭവ കഥകൾ പങ്കുവയ്ക്കാനാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. അക്കൂട്ടത്തിൽ എനിക്ക് നേരിട്ട് അനുഭവമുള്ള കഥകളുമുണ്ട്, അതേപോലെ തന്നെ എന്റെ കൂട്ടുകാരിൽ നിന്നൊക്കെ കേട്ടറിവുള്ള ചില കഥകളുമുണ്ട്. എന്തായാലും ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്റെ സ്വന്തം കഥയാണ്, ഞാനും എന്റെ സഹോദരിയും യഥാർത്ഥത്തിൽ അനുഭവിച്ച ഒരു സംഭവ കഥ. നിങ്ങൾക്കറിയോ, കുട്ടിക്കാലത്ത് എനിക്ക് ഹൊറർ കഥകൾ എന്ന് പറഞ്ഞാൽ വലിയ ഇഷ്ടമായിരുന്നു. പക്ഷേ ഈ ഒരു സംഭവത്തിന് ശേഷം കാര്യങ്ങളാകെ മാറി. ഹൊറർ എന്ന വാക്ക് കേൾക്കുന്ന പോലെ എനിക്ക് പേടിയായി തുടങ്ങി. ഞങ്ങൾ ഞങ്ങളുടെ അമ്മയോടൊപ്പം കൊച്ചിയിലാണ് താമസിച്ചിരുന്നത്. എനിക്ക് 12 or 13 വയസ്സെന്തോ ഉള്ളപ്പോൾ ഒരു ഓണാവധി കാലത്ത് എൻ്റെ അമ്മയും ചെറിയമ്മയൊക്കെ ഓണം വെക്കേഷൻ എൻ്റെ മുത്തശ്ശിയുടെ കൂടെ ചെലവഴിക്കാൻ തീരുമാനിച്ചു. അതറിഞ്ഞപ്പോൾ ഞങ്ങൾ കുട്ടികളും വല്ലാതെ എക്സൈറ്റഡായി. കാരണം കുറേ കാലത്തിന് ശേഷമാണ് ഞങ്ങൾ ഞങ്ങളുടെ മുത്തശ്ശീനെ കാണാൻ പോകുന്നത്. കൊച്ചിയിൽ നിന്ന് ഏകദേശം 3 മണിക്കൂർ ദൂരമുള്ള ഒരു ഗ്രാമത്തിലായിരുന്നു ഞങ്ങളുടെ മുത്തശ്ശി താമസിച്ചിരുന്നത്. നിറയെ മരങ്ങളും ചെടികളും വള്ളിപ്പടർപ്പുകളും കുളങ്ങളും ഒക്കെ കൊണ്ട് നിറഞ്ഞ ഒരു തനി നാടൻ ഗ്രാമം. ആ നാട്ടിലുള്ള എല്ലാവരും ഒരു സ്ഥലത്ത് ഒത്തുകൂടിയാൽ ഒറ്റ മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് എല്ലാവരും എണ്ണിയെടുക്കാം. അത്ര കുറവായിരുന്നു അവിടുത്തെ ജനസംഖ്യ. ചുരുക്കത്തിൽ പറഞ്ഞാൽ വളരെ ശാന്തസുന്ദരവും പ്രകൃതി രമണീയവുമായ ഒരു ഗ്രാമം. ആ ഗ്രാമത്തിൽ എൻ്റെ മുത്തശ്ശിയുടെ വീടിനോട് തൊട്ടു ചേർന്ന് പണിതീരാത്തൊരു കെട്ടിടമുണ്ടായിരുന്നു. ചില അജ്ഞാതമായ കാരണങ്ങളാൽ വർഷങ്ങളായിട്ട് ഉപേക്ഷിക്കപ്പെട്ടൊരു വീടാണെന്ന് ഞാൻ അറിഞ്ഞു. മാത്രമല്ല മറ്റൊരു കാര്യം കൂടിയുണ്ട്, അതൊരു പ്രേതബാധയുള്ള വീട് കൂടിയായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ആരെങ്ങനെ ശ്രമിച്ചാലും പണി പൂർത്തിയാക്കാൻ കഴിയാതെ ശപിക്കപ്പെട്ടൊരു കെട്ടിടം പോലെ അതവിടെ അങ്ങനെ നിന്നു. എനിക്കും എൻ്റെ സഹോദരിക്കും ആ വീട്ടിലേക്കോ അതിൻ്റെ പരിസരത്തേക്കോ പോകരുത് എന്നുള്ള കർശനമായ വിലക്കുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്കതൊക്കെ മനസ്സിലാക്കാനുള്ള പ്രായമാണോ? ഗംഭീരവാശിക്കാരായ കുട്ടികളായിരുന്നു ഞങ്ങൾ. അതുകൊണ്ട് തന്നെ പോവരുത് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്രയും പെട്ടെന്ന് പോവാൻ ഞങ്ങൾ രണ്ടുപേരും ആഗ്രഹിച്ചു. അങ്ങനെ ഇരിക്കും ഒരു ദിവസം എല്ലാവരും ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങുമ്പോൾ ഞാനും എൻ്റെ സഹോദരിയും കൂടി വീട്ടിൽ നിന്ന് രഹസ്യമായിട്ട് പുറത്തിറങ്ങി. എന്നിട്ട് കളിക്കാനായി നേരെ ആ പ്രേത സ്ഥലത്തേക്ക് പോയി. ഞങ്ങൾ കുറേ നേരം ആ വീടിനകത്തും പരിസരത്തും ഒക്കെ ആയിട്ട് കളിച്ചു കിടന്നു. പിന്നീട് പെട്ടെന്നാണ് ഭയങ്കരമായിട്ടുള്ള ശബ്ദം ഞങ്ങൾ കേൾക്കുന്നത്. അതിനുശേഷം അന്തരീക്ഷം വല്ലാതെ മാറി തുടങ്ങി. അവിടേക്ക് കാറ്റും ഇരുട്ടും ഒക്കെ അരച്ച് കയറി. കൂടുതൽ നേരം അവിടെ നിന്നാൽ പ്രശ്നമാണെന്ന് മനസ്സിലാക്കിയ ഞങ്ങൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. അപ്പോഴാണ് എൻ്റെ ചേച്ചി ഒരു പാർക്കലിൽ തട്ടി താഴെ വീഴുന്നത്. ഞാൻ പെട്ടെന്ന് തന്നെ അവളെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ കഴിഞ്ഞില്ല. ഓരോ തവണ ഞാൻ ശ്രമിക്കുമ്പോഴും അവളുടെ ഭാരം കൂടിക്കൂടി വരുന്നതായി എനിക്ക് അനുഭവപ്പെട്ടു. അവൾ പെട്ടെന്ന് വളരെ വിചിത്രമായിട്ട് പെരുമാറാൻ തുടങ്ങി. അവളുടെ കണ്ണുകൾ ചോര പോലെ ചുവന്നു. ഞാനിതൊക്കെ കണ്ട് പേടിച്ച് വിറച്ചു. പക്ഷെ എങ്ങനെയൊക്കെയോ ധൈര്യം സംഭരിച്ച് ഞാൻ അവിടെ തന്നെ നിന്നു. എന്നിട്ട് അവളോട് ഞാൻ നിർത്താതെ സംസാരിച്ചുകൊണ്ടിരുന്നു. അന്നേരം പെട്ടെന്നാണ് അമ്മ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന ചില മന്ത്രങ്ങളെ കുറിച്ച് എനിക്ക് ഓർമ്മ വന്നത്. ഞാൻ ആ മന്ത്രങ്ങൾ ഓരോന്നായി ചൊല്ലാൻ തുടങ്ങി. മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കും തോറും ചേച്ചി മെല്ലെ മെല്ലെ സാധാരണ നിലയിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരുന്നു. ഒടുവിൽ അവൾ കംപ്ലീറ്റ്ലി നോർമലായി. പിന്നെ ഒരു നിമിഷം പോലും ഞങ്ങളവിടെ നിന്നില്ല. സർവ്വശക്തിയെടുത്ത് ഓടി ആ നശിച്ച സ്ഥലത്തുനിന്ന് ഓടി രക്ഷപ്പെട്ടു. പക്ഷെ വീട്ടിലെത്തിയ ഞങ്ങൾ അവിടെ നടന്ന സംഭവത്തെക്കുറിച്ച് ആരോടും പറയാൻ നിന്നില്ല. കാരണം അമ്മയെങ്ങാനും ഇത് അറിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടു പേർക്ക് നല്ല വഴക്ക് കിട്ടും. അങ്ങനെ അധികം വൈകാതെ സന്ധ്യയായി. നാട്ടുമ്പുറം ആയതുകൊണ്ട് അവിടെ ആളുകൾ നേരത്തെ ഉണരുകയും ഉറങ്ങുകയൊക്കെ ചെയ്യുന്ന പതിവാണ്. അന്ന് അമ്മ ഞങ്ങൾ രണ്ടുപേർക്കും നേരത്തെ അത്താഴം നിന്നു. എന്നിട്ട് ഉറങ്ങാനായി മുകളിലത്തെ നിലയിലേക്ക് പറഞ്ഞയച്ചു. രാത്രി മുഴുവൻ ലൈറ്റ് ഓണായി കിട്ടോട്ടെ എന്ന് ഞങ്ങൾ അമ്മയോട് ചോദിച്ചു. അമ്മ സമ്മതിച്ചില്ല. അല്ലേ, എന്തിനാണ് രാത്രി മുഴുവൻ ലൈറ്റ്? ഇത് ഉറങ്ങേണ്ട സമയമല്ലേ? രണ്ടാളും മിണ്ടാണ്ട് കിടന്ന് ഉറങ്ങിക്കോ. പിന്നെ അടുത്ത മുറിയിൽ മുത്തശ്ശി കിടക്കുന്നുണ്ട്, വെറുതെ രാത്രി അവരെ ശല്യപ്പെടുത്താൻ പോകരുത്. രണ്ടുപേരോടും കൂടിയാ, മനസ്സിലായോ? ഉറങ്ങിക്കോ. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും ആ മുറിയിൽ തനിച്ചായി. എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങിക്കിട്ടാൻ ഞങ്ങൾ രണ്ടുപേരും കുറേ നേരം കണ്ണടച്ചു കിടന്നു. പക്ഷെ ഇവിടെ നിന്ന് ഉറക്കം വരാൻ ഉള്ളിൽ മുഴുവൻ ആ ഉച്ചക്കിടന്ന സംഭവമല്ലേ. അങ്ങനെ ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോഴാണ് പെട്ടെന്ന് ഞാൻ ആ കാഴ്ച കണ്ടത്. ഹോ, ഇപ്പോഴത് ആലോചിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു വിറ വരും. ഞാൻ നോക്കുമ്പോൾ ബാൽക്കണിയിലൊരു രൂപം ഇങ്ങനെ ഞങ്ങളെ തന്നെ നോക്കി നിൽക്കുക. നീണ്ട മൂട്ടിയൊക്കെ ഇങ്ങനെ കാറ്റി പുറത്തിക്കൊണ്ട് ഒരു സ്ത്രീ രൂപം. ഒരു 5 മിനിറ്റത്തേക്കെങ്കിലും എനിക്ക് എന്തെങ്കിലും പറയാനോ ചെയ്യാനോ ഒന്നും കഴിഞ്ഞില്ല. ശരീരം ആകെ മരവിച്ചു പോയി. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ പയ്യെ ചേച്ചിയെ തോണ്ടി വിളിച്ചു. അവളോട് ഞാൻ കാര്യം പറയാൻ ശ്രമിച്ചു. അങ്ങനെ ചേച്ചിയും ആ ഭീകരരൂപം കണ്ടു. അടുത്ത നിമിഷം ഒരു കാറ്റ്
കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര ശക്തമായൊരു കാറ്റ് ഞങ്ങളുടെ മുറിയിലേക്ക് ആഞ്ഞടിച്ചു. ഞങ്ങൾ രണ്ടുപേരും പേടിച്ച് വിറച്ചുകൊണ്ട് പരസ്പരം കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ കട്ടിലിരുന്നു. ആ രൂപം എല്ലാം ഞങ്ങളുടെ നേർക്ക് നടന്നടുക്കാൻ തുടങ്ങി. ഞാൻ ചേച്ചി സഹായത്തിനായി നിലവിളിക്കാൻ തുടങ്ങുമ്പോഴാണ് ആ ഭീകരൂപത്തിന്റെ ശബ്ദം ഞങ്ങൾ ആദ്യമായി കേൾക്കുന്നത്. ആ ചിരി കേട്ട് ഞങ്ങൾ ബോധം കെട്ടി വീണിട്ടുണ്ടാവണം, കാരണം അതിനുശേഷം നടന്നൊന്നും ഞങ്ങൾ ഓർക്കുന്നില്ല. ഏകദേശം 15 വർഷം മുമ്പാണ് ഈ സംഭവം നടന്നത്. അന്നത്തെ രാത്രി എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ അമ്മയോട് ചോദിക്കുമ്പോഴൊക്കെ അമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ആ വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറും. അതായിരുന്നു പതിവ്. ഇപ്പോൾ 15 വർഷത്തിന് ശേഷം ഞാൻ വീണ്ടും ആ സ്ഥലം സന്ദർശിച്ചപ്പോൾ ആ കെട്ടിടത്തിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ട കഥ അറിയാൻ കഴിഞ്ഞു. അന്നു മുതലാണ് ആ വീടിന് പ്രേതബാധയുള്ളതായിട്ട് പറയപ്പെടുന്നത്. എന്തായാലും ഈ സംഭവത്തിന് ശേഷം ഞാൻ ഹൊറർ കഥകൾ ആസ്വദിച്ചിട്ടേയില്ല.